മുഖ്യമന്ത്രി ടൈംസ് സ്ക്വയറിൽ പ്രസംഗിക്കുന്നു. അത് അവിടുത്തെ മലയാളി കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് ആവേശം നൽകുന്ന ഒരു കാര്യമാണ്. അതിനെ ആ തരത്തിൽ കണ്ടാൽ മതി. അതല്ലാതെ ഈ കസേര എന്തോ മോശമായി പോയി, മുഖ്യമന്ത്രിയെ മോശപ്പെട്ട കസേരയിൽ ഇരുത്തി എന്നൊക്കെയുള്ളത് എത്ര ദയനീയമായ വാദമാണ് എന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ അത്തരം വാദങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഒക്കെ പങ്കുവയ്ക്കുക എന്നുള്ളതിനപ്പുറത്ത് കോൺഗ്രസിന്റെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും DCC പ്രസിഡന്റുമാരായിരുന്നവർ പോലും ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത് ഒക്കെ എന്താ പറയാ പരിതാപകരമാണ്. കാരണം മുഖ്യമന്ത്രിയോ സർക്കാരിനെ വിമർശിക്കേണ്ടത് രാഷ്ട്രീയ വിഷയങ്ങൾ മുൻനിർത്തിയാണ്, ഭരണപരമായ വിഷയങ്ങൾ മുൻനിർത്തിയാണ്. അതല്ലാതെ വളരെ ട്രിവിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ ഷെയർ ചെയ്തുകൊണ്ടല്ല. അത് തികച്ചും നെഗറ്റീവായിട്ടുള്ള അന്തരീക്ഷമാണ് ഉണ്ടാക്കുക. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ മുഖ്യമന്ത്രി അവിടേക്ക് പോയപ്പോൾ ആ സമയത്താണ്, അദ്ദേഹം പോകുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്താണ് ഈ കാനഡയിലെ ഈ തീ നിമിത്തം, അവിടുത്തെ ഈ വനങ്ങൾ കത്തുന്നതിലുള്ള തീ നിമിത്തം ന്യൂയോർക്ക് നഗരത്തിൽ പുക മൂടിയിട്ടുള്ളത്. അപ്പൊ ഇതും മുഖ്യമന്ത്രിയുടെ സന്ദർശനവും കൂട്ടിക്കെട്ടി ഇദ്ദേഹം അങ്ങോട്ട് പോകുന്നതുകൊണ്ടാണ് അവിടെ പുക മൂടിയതെന്നുള്ള മട്ടിലൊക്കെയുള്ള ഒരുപാട് മീമുകൾ, തമാശകളൊക്കെ വരുന്നത് പ്രധാനപ്പെട്ട നേതാക്കളുടെ ഭാഗത്ത് നിന്ന് തന്നെ വരുന്നതൊക്കെ നമ്മൾ കണ്ടു. ഒന്നാമത് മുഖ്യമന്ത്രി അവിടെ ഇറങ്ങിയ സമയത്ത് ഈ പറഞ്ഞ പുകയുടെയും തീയുടെയും ഈ പ്രശ്നം ഒക്കെ മാറുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പരിപാടി അതുകൊണ്ട് തടസ്സപ്പെടുകയോ മറ്റോ ഉണ്ടായില്ല. അദ്ദേഹം ഇവിടെ നിന്ന് തിരിക്കുന്ന ആ സമയത്താണ് ആ പറഞ്ഞ പുക മൂടിയ പ്രശ്നം ഉണ്ടായത്. അത് ന്യൂയോർക്ക് തന്നെ സമീപകാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ്. അതും ഇതും തമ്മിലൊന്നും കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല. അപ്പൊ ഇതുപോലുള്ള വില കുറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ മുഖ്യമന്ത്രി അങ്ങോട്ട് പോയാൽ അവിടെ ഏതാണ്ട് ദുരന്തം വരാനിരിക്കുന്നു, പിന്നെ കസേര കൊള്ളാത്ത കസേരയായി, ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞല്ല രാഷ്ട്രീയ വിമർശനം നടത്തേണ്ടത്. രാഷ്ട്രീയ വിമർശനം വളരെ കാമ്പുള്ള അർത്ഥവത്തായ കാര്യങ്ങൾ പറഞ്ഞ് നടത്തേണ്ടതാണ്. സർക്കാരിനെ അക്കൗണ്ടബിൾ ആക്കാൻ ബാധ്യതയുള്ളവരാണ് പ്രതിപക്ഷം. അതവർ കൃത്യമായി ചെയ്യണം. അത് ജനാധിപത്യത്തിന്റെ അനിവാര്യതയാണ്. അത് ചെയ്യുന്ന ആളുകൾ ഇമാതിരി പരിഹാസ്യമായ കാര്യങ്ങൾ ഏറ്റെടുക്കാതിരിക്കുന്നതാണ് ഉത്തമം. സിംഹാസനം പോലുള്ള കസേര സത്യം പറഞ്ഞാൽ അരോചകവും അശ്ലീലവുമാണ്. അങ്ങനെ ഒരു കസേരയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ട്രോൾ തിരിച്ചാവുമായിരുന്നു. പിണറായി അവിടെ പോയി സിംഹാസനത്തിൽ ഇരുന്നു എന്ന് പറയുമായിരുന്നു.